നമസ്കാരം. സി പി എമ്മിലെ തൊഴുത്തിൽ കുത്ത് ഇന്നലെ മുതൽ പുറത്തു വന്നു. ഇ പി ജയരാജന്റെ മകന്റെ ഫോട്ടോ എടുത്തു കൊടുത്തത് കോടിയേരി ബാലകൃഷ്ണന്റെ മകനാണ് എന്ന് പറയുന്നു. പിള്ളേരല്ലേ പിണ്ണാക്കല്ലേ എന്നൊക്കെ നമ്മൾ പണ്ട് പറയാറുള്ളത് പോലെ അങ്ങനെ വിചാരിച്ചാൽ മതി എന്നൊക്കെയാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളിലെ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ ഇവിടെ വലിയ ലോബിയിങ്ങും തൊഴുത്തിൽ കുത്തും ഗ്രൂപ്പിസവുമാണ് അരങ്ങുപാടുന്നത് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. സാധാരണ ഒരു മനുഷ്യന്റെ കോമൺ സെൻസും കാര്യങ്ങളും ഒക്കെ മതി. എന്തൊക്കെ ആയാലും സി പി എമ്മിനുള്ളിൽ സത്യം പറഞ്ഞാൽ സി പി എം ഇപ്പോൾ യഥാർത്ഥ പ്രതിസന്ധിയെ നേരിടുകയാണ്. പാർട്ടിയുടെ പൊതുവെയുള്ള പ്രതിസന്ധി, പാർട്ടി നേതാക്കളൊക്കെ തന്നെ പല കാര്യങ്ങളിൽ ആരോപണ വിധേയരായിരിക്കുന്നു. മന്ത്രിമാർ ഉൾപ്പെടെ, മന്ത്രിയുടെ പുത്രൻ അഥവാ സെക്രട്ടറിയുടെ മകൻ ഉൾപ്പെടെയുള്ളവർ ആരോപണ വിധേയരായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന പല നടപടികളും പാർട്ടിക്കും അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ദോഷമേ ചെയ്യൂ എന്നാണ് മുതിർന്ന സഖാക്കളും നേതാക്കളും ഒക്കെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് പിന്നെ ഘടകകക്ഷികൾ സി പി ഐ ഒന്നും കമാമൊരക്ഷരം വേണ്ടിയിട്ടില്ല. സി പി ഐ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മിണ്ടണ്ട എന്ന് കരുതി ഇരിക്കുകയാണ്. സി പി ഐക്കൊക്കെ ശക്തമായ എതിർപ്പുണ്ട്. സി പി എമ്മിന്റെ പല നടപടികളിലും ഇത്തരം ആരോപണങ്ങളൊക്കെ പാർട്ടിക്കും മുന്നണിക്കുമെതിരെ ഉയർന്നു വരുന്നതിൽ. അതിനിടയിലാണ് ഇപ്പോൾ സി പി എമ്മിനുള്ളിലെ തൊഴുത്തിൽ കുത്തുകൂടി പുറത്തു വരുന്നത്. സി പി എമ്മിന്റെ ഈ രീതിയൊക്കെ അത് പാർട്ടിയുടെ സംവിധാനങ്ങളിലൂടെ തന്നെ പോകുന്ന ഒരു കാര്യമായതുകൊണ്ട് ജനങ്ങൾക്ക് അറിയില്ല എന്ന ധാരണയാണ് പാർട്ടിക്കുള്ളത്. പക്ഷേ എല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്ന ആ ഒരു യാഥാർത്ഥ്യം കൂടി പാർട്ടി ഒന്ന് ഉൾക്കൊണ്ടാൽ നന്നായിരുന്നു. തുടർഭരണമൊക്കെ എങ്ങനെയാകും എന്ന് നമുക്ക് കണ്ടറിയാം. സ്വർണ്ണക്കടത്ത് കേസിലെ അറസ്റ്റിന് പിന്നാലെ വിവാദ നായികയായ സ്വപ്ന സുരേഷുമായി ചില സി പി എം നേതാക്കൾക്കും മക്കൾക്കുമുള്ള ബന്ധം രാഷ്ട്രീയ കോലാഹലമായതിനു പിന്നാലെ ഇതിനെ ചുറ്റിപ്പറ്റി സി പി എമ്മിൽ ചേരിപ്പോര് എന്ന വാർത്തയാണ് ഇന്നലെ വന്നത്. വ്യവസായ മന്ത്രി ഇ പി ജയരാജന്റെ മകൻ ജെയ്സണും സ്വപ്നയും ഒത്തുള്ള ചിത്രം പുറത്തു വന്നതോടെയാണ് ഈ തൊഴുത്തിൽ കുത്ത് തുടങ്ങിയത്. ഇന്നലെ തന്നെ നമ്മളത് കണ്ടതുമാണ്. അതുപോലെ തന്നെ ബിനീഷ് മുഖേനയാണ് ജെയ്സൺ സ്വപ്നയെ പരിചയപ്പെട്ടതെന്ന് ഇ പിയും കൂട്ടരുമൊക്കെ പറയുകയാണ്. ഇവരടക്കം 10 പേരടങ്ങുന്ന സംഘം പങ്കെടുത്ത വിരുന്നിൽ നിന്നുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നത്. അതേസമയം വിവിധ നേതാക്കൾക്കെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്ക് അടിസ്ഥാനമായ വിവരങ്ങളുടെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കോടിയേരി ബാലകൃഷ്ണൻ. ഇതെങ്ങനെ ഇതൊക്കെ പുറത്തു വരുന്നു? അതായത് എം വി ജയരാജൻ നൽകിയ ക്യാപ്സ്യൂളിന്റെ മെസ്സേജ് എങ്ങനെ പുറത്തു വന്നു? സഖാക്കൾക്ക് മാത്രം അയച്ച മെസ്സേജാണ്, അതെങ്ങനെ പുറത്തു വന്നു? അതുപോലെ തന്നെ ഈ തൊഴുത്തിൽ കുത്ത് എന്താണ്? അല്ലെങ്കിൽ മക്കൾക്കെതിരെ ഇങ്ങനെ ആരോപണം ഉയരുമ്പോൾ എവിടെ നിന്നാണ് മുറുമുറുപ്പുണ്ടാകുന്നത്? ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് വേറെ എന്തെല്ലാം ജോലി ചെയ്യാനുള്ള സമയമാണ്. ഇലക്ഷനൊക്കെ അടുത്ത് വരികയാണ്. കൊറോണയാണെങ്കിലും ഇലക്ഷൻ നടക്കുമായിരിക്കും. എങ്കിലും അദ്ദേഹത്തെ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് സി പി എമ്മിന്റെ അണികളും പ്രവർത്തകരും ഇതുപോലെ മുതിർന്ന നേതാക്കളും മന്ത്രിമാരും ഒക്കെ ചേർന്ന് എന്ന് സമൂഹ മാധ്യമത്തിലൂടെ പലരും ചോദിക്കുന്നുണ്ട്. കണ്ണൂർ ലോബിക്കെതിരായ നീക്കം നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവാദത്തിന് വേണ്ടി വിവാദമുണ്ടാക്കാൻ പാർട്ടിക്ക് അകത്തും പുറത്തുമുള്ളവർ ശ്രമിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ കോടിയേരിക്ക് ലഭിച്ചത് എന്നാണ് സൂചന. അതുപോലെ കണ്ണൂർ ലോബിയെ ഒതുക്കാൻ തെക്കൻ ജില്ലയിലെ ഒരു ഉന്നത നേതാവ് ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുണ്ട്. കോടിയേരിയുടെ മകനെതിരായ ആരോപണങ്ങൾ പൊലിപ്പിച്ച് മാധ്യമങ്ങളിൽ എത്തിക്കാൻ ഈ നേതാവ് ശ്രമിക്കുന്നതായി നേരത്തെ പരാതി ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ജയരാജന്റെ മകനും ഒക്കെ പെട്ടിരിക്കുന്നത്. പ്രശ്നത്തിന് ദേശീയ മുഖം നൽകി പൊളിറ്റ് ബ്യൂറോയിൽ എത്തിക്കാനുള്ള നീക്കം പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. അല്ല, പൊളിറ്റ് ബ്യൂറോയിലെ കാര്യം പറയാതിരിക്കുക. പൊളിറ്റ് ബ്യൂറോയിൽ എത്തി എന്ന് വിചാരിച്ചെന്താണ്? ഇവരുടെ പൊളിറ്റ് ബ്യൂറോ അറിയാമല്ലോ. കേരളത്തിൽ ആണ് പൊളിറ്റ് ബ്യൂറോ അംഗങ്ങളുള്ളതെങ്കിൽ അത് കേരളത്തിൽ പൊളിറ്റ് ബ്യൂറോ, ഡൽഹിയിലാണെങ്കിൽ ഇവിടുന്ന് കുറെ പേർ ഡൽഹിക്ക് പോയാൽ ഡൽഹിയിൽ പൊളിറ്റ് ബ്യൂറോ, പിന്നെ ഡൽഹിയിൽ നടന്നാൽ പൊളിറ്റ് ബ്യൂറോ, കൊൽക്കത്തയിൽ നടന്നാൽ കേന്ദ്ര കമ്മിറ്റി, കേരളത്തിൽ നടന്നാൽ സംസ്ഥാന കമ്മിറ്റി. അത്രയേ ഉള്ളൂ. ഡൽഹിയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഇതിപ്പോൾ വലിയൊരു ഡൽഹിയിൽ ആൾക്കാർ അറിയും, സീതാറാം യെച്ചൂരി അറിയും, അവരറിയും, ഇവരറിയും, ആകെ 5-6 പേരെ അറിയാനുള്ളൂ. അവർ ഇപ്പോൾ അറിഞ്ഞു കാണും. അല്ലാതെ ഇതൊന്നും വലിയ ഡൽഹി മുഖമൊന്നും നൽകേണ്ട കാര്യമൊന്നുമില്ല. ഡൽഹിയിലൊക്കെ സി പി എം എന്ന് പറഞ്ഞാൽ ആരും അറിയുക പോലുമില്ല. എ കെ ജി സെന്റർ അവിടെ സ്ഥിതി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി. പലപ്പോഴും ഡൽഹി നിവാസികൾക്ക് ഈ എ കെ ജി സെന്റർ ഏത് പാർട്ടിയുടെ ഓഫീസാണ് എന്ന് ഡൽഹി നിവാസികൾക്ക് തന്നെ അറിയില്ല. അതാണ് വാസ്തവം. നമ്മൾ ഡൽഹിക്കാർ തന്നെ പറഞ്ഞതാട്ടോ, നമ്മൾ ഊഹിച്ചു പറയുന്നതൊന്നുമല്ല. അപ്പോൾ ഈ പാർട്ടിയിൽ മേൽക്കോയ്മ നേടാനുള്ള ചില ഗൂഢാലോചന ഇവിടുത്തെ കേരള നേതാക്കൾക്കിടയിൽ നടക്കുന്നതായുള്ള സൂചനയുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ മക്കളെ കൂടെ രംഗത്തിറക്കിക്കൊണ്ട് ഇതിനകത്ത് അല്ലെങ്കിൽ മക്കൾക്കെതിരായ ആരോപണങ്ങൾ പരസ്പരം പൊലിപ്പിച്ചുകൊണ്ട് ബിനീഷ് കോടിയേരിയെയും ജെയ്സൺ രാജനെയും ഒക്കെ ഉൾപ്പെടുത്തി ഇതിനെക്കൂടി അടുത്ത തലമുറയെ കൂടി ചേർത്തുകൊണ്ട് പുതിയ പുതിയ പരിപാടികളൊക്കെ ചില നേതാക്കളൊക്കെ ആസൂത്രണം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെ ഉയരുന്ന ആരോപണവും ഈ വിഭാഗത്തിന്റെ സൃഷ്ടിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സൃഷ്ടിയാണെങ്കിലും ഈ ഒരു തരി കനലെങ്കിലും ഇല്ലാതെ, അയ്യോ ഒരു തരി കനൽ എന്ന് പറഞ്ഞാൽ ഇവരാന്ന് വിചാരിക്കും, അല്ല ഒരു തീപ്പൊരിയെങ്കിലും ഇല്ലാതെ ഒരു പുകയുണ്ടാകില്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും കുടുംബാംഗങ്ങളും ഉൾപ്പെട്ട ചില വിവാദങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായി. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുണ്ടായി. അപ്പോൾ അതിലൊക്കെ ഈ പല നേതാക്കൾക്കും കണ്ണൂർ ലോബിക്കെതിരെ തിരിയുന്ന പല സി പി എം നേതാക്കൾക്കും പങ്കുള്ളതായുള്ള സൂചനകളുണ്ട്. എന്തൊക്കെയായാലും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പാർട്ടി മുമ്പെങ്ങുമില്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. സി പി എമ്മിന്റെ സ്ഥിതി അല്ലെങ്കിൽ തന്നെ ഒരു പരുവത്തിലാണ് നിൽക്കുന്നത്.
ഇനിയിപ്പോൾ ഈ ഒരു സ്ഥിതിയും കൂടെ വന്നു കഴിഞ്ഞാൽ പാർട്ടിയെ പിന്നെ മഷിയിട്ട് നോക്കിയിൽ കാണുമോ എന്ന സംശയമുണ്ട് സഖാക്കൾക്ക് തന്നെ പിന്നെ പൊതുജനത്തിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ വെബ് ഡെസ്ക് പത്തുമണി ന്യൂസ്